Hi friends, welcome to St. Mary's Learning Academy, Iratapeta. St. Mary's Learning Academy, Iratapeta, PSE, HSA, Drawing Teacher Parishagalkulla, Coaching Classagal, Nadathi Varunnu. Catered Category 4, Drawing, Coaching Classagalum, Labhyamanu. Classagalil Pankedukkunnathinum, Classagalekkurichu Koodutal Ariyunnathinum, 790-724-1846, 9497-489746 എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകളിൽ പങ്കെടുക്കാം. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ കൂടാതെ MCQ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, മോക്ക് ടെസ്റ്റ് പേപ്പേഴ്സ്. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയോടൊപ്പം പഠനം ആരംഭിക്കൂ. ഡ്രോയിംഗ് ടീച്ചർ കേറ്റഡ് പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷൻ. അതിലെ ഏതാനും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ ആർട്ട്, അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ, സിന്ധു നദീതട സംസ്കാരം, അതിൻ്റെ ഭാഗം. ഡീറ്റെയിൽഡ് ക്ലാസ് ആവശ്യമുള്ളവർ കോച്ചിങ് ക്ലാസ്സിൽ ചേരുവാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. സിലബസ് അനുസരിച്ച് ഓരോ ഭാഗത്തിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്, കൂടാതെ MCQ ക്വസ്റ്റ്യൻസ്, മോഡൽ ടെസ്റ്റ് പേപ്പേഴ്സ് എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ക്ലാസ്സുകൾ. ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. വർഷിപ്പ് ഓഫ് മദർ ഗോഡസ് വാസ് റിലേറ്റഡ് ടു, മദർ ഗോഡസിന്റെ വർഷിപ്പ് അത് ഏത് സിവിലൈസേഷന്റെ ഭാഗം ആയിരുന്നു. നമ്മൾ കാണുന്നുണ്ട് നമ്മൾ സിവിലൈസേഷനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കി ഒരു സിവിലൈസേഷന്റെ ഭാഗമായിരുന്നു വർഷിപ്പ് ഓഫ് ദി മദർ ഗോഡസ് എന്ന്. ഇതിൽ ഏത് സിവിലൈസേഷന്റെ ഭാഗമാണ് വർഷിപ്പ് ഓഫ് ദി മദർ ഗോഡസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന എ ആര്യൻ സിവിലൈസേഷൻ, ബി മെഡിറ്ററേനിയൻ സിവിലൈസേഷൻ, സി ഇൻഡസ് വാലി സിവിലൈസേഷൻ, ഡി വേദിക് പീരീഡ്. ഇതിൽ ഏതുമായിട്ട് റിലേറ്റഡ് ആണ് മദർ ഗോഡസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് റിലേറ്റഡ് ആണ് വർഷിപ്പ് ഓഫ് മദർ ഗോഡസ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ അരാപ്പൻ സിവിലൈസേഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അതൊന്ന് മനസ്സിലാക്കുക. അരാപ്പൻ സിവിലൈസേഷൻ എന്ന് പറയുന്നതും ഇൻഡസ് വാലി സിവിലൈസേഷൻ തന്നെയാണ്. ഇൻഡസ് വാലി സിവിലൈസേഷനിലെ സ്കൾപ്ചേഴ്സ്, അതിനെ കുറിച്ച് നമ്മുടെ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയതാണ്. അപ്പൊ ആ സ്കൾപ്ചേഴ്സിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് മദർ ഗോഡസ്. മദർ ഗോഡസ് ഒരു ടെറാക്കോട്ട സ്കൾപ്ചറാണ്. പക്ഷെ പരീക്ഷയ്ക്ക് ചോദിച്ചേക്കാം, ദി സ്കൾപ്ചർ ഓഫ് മദർ ഗോഡസ് വാസ് മേഡ് ഓഫ്, മദർ ഗോഡസിന്റെ പ്രതിമ എന്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പോർത്തിക്ക ടെറാക്കോട്ടയിലാണ് ഇത് മദർ ഗോഡസിന്റെ സ്കൾപ്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. മോഹൻജൊദാരോയിൽ നിന്ന് ലഭിച്ച മദർ ഗോഡസിന്റെ പ്രതിമ ടെറാക്കോട്ടയിലാണ് ഇത് പ്രധാനമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂ സ്റ്റാച്യു വാസ് ആൻ ഇമ്പോർട്ടൻറ്റ് ക്രിയേഷൻ ഓഫ് ദി പീപ്പിൾ ഓഫ് ഇൻഡസ് വാലി. കുറച്ച് പേരുകൾ, കുറച്ച് സ്റ്റാച്യൂസിന്റെ പേരുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ ഏത് സ്റ്റാച്യു ആണ് ഇൻഡസ് വാലിയുടെ ഇൻഡസ് വാലിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇൻഡസ് വാലി സ്കൾപ്ചേഴ്സിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കാവുന്ന ഇതിൽ ഏത് സ്റ്റാച്യുവിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആയിട്ട് നൽകിയിരിക്കുന്ന നടരാജ്, ഓപ്ഷൻ ബി ആയിട്ട് നൽകിയിരിക്കുന്ന ഡാൻസിംഗ് ഗേള്, ഓപ്ഷൻ സി ആയിട്ട് നൽകിയിരിക്കുന്ന ബുദ്ധ, ഓപ്ഷൻ ഡി ആയിട്ട് നൽകിയിരിക്കുന്നത് നരസിംഹ. ഇതിൽ ഏത് സ്റ്റാച്യു ആണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ സിന്ധു നദീതട സംസ്കാരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ അകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചതാണ് ഇതിനെക്കുറിച്ച്, സ്റ്റാച്യൂസിനെ കുറിച്ചും അതുപോലെ തന്നെ ഓരോ ബ്രോൺസ് സ്റ്റാച്യൂസ്, അതുപോലെ തന്നെ ഓരോ സ്റ്റാച്യൂസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ ഇതിൽ ഏതാണ് ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്? അതിന്റെ കറക്റ്റ് ആൻസർ ഡാൻസിംഗ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, ബ്രോൺസ് സ്റ്റാച്യു ഓഫ് ദി ഡാൻസിംഗ് ഗേൾ, അതാണ് ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇത് മോഹൻജൊദാരോയിൽ നിന്നാണ് ഈ ഡാൻസിംഗ് ഗേളിന്റെ പ്രതിമ, നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, ബ്രോൺസ് സ്കൾപ്ചർ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അത് ഓർത്തിരിക്കുക, ബ്രോൺസിലാണ് ഡാൻസിംഗ് ഗേളിന്റെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. അതും ഒന്ന് മനസ്സിലാക്കുക. ഇൻഡസ് വാലി സിവിലൈസേഷനെ തന്നെ നമ്മൾ വിളിക്കുന്നത് ബ്രോൺസ് ഏജ് എന്നാണ്. ഇൻഡസ് വാലി സിവിലൈസേഷനെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും വിളിക്കുന്നത് ബ്രോൺസ് ഏജ് എന്നാണ്.
ഇൻഡസ് വാലി സിവിലൈസേഷനെ നമ്മൾ വിളിക്കുന്നത്. കാരണം അന്നാണ് പ്രധാനമായിട്ടും മെറ്റൽസ് ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷനെ ബ്രോൺസ് ഏജ് എന്ന് പ്രധാനമായിട്ടും വിളിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഹരാപ്പൻസ് ഡിഡ് നോട്ട് നോ ദി യൂസ് ഓഫ്, ഹരാപ്പൻസിന് അറിയാൻ മേലാത്തത് ഇതിന്റെ ഏതായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹരാപ്പൻസ് ഡിഡ് നോട്ട് നോ ദി യൂസ് ഓഫ്, ഏതിന്റെ ഉപയോഗമായിരുന്നു ഹരാപ്പൻസിന് അറിയാൻ മേലാതിരുന്ന. ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന കോപ്പർ, ബി ആയിട്ട് നൽകിയിരിക്കുന്ന ബ്രോൺസ്, സി ഗോൾഡ്, ഡി അയണ്. ഗോൾഡ്, അയണ്, നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് നൽകിയിരിക്കുന്നത്. കോപ്പർ, ബ്രോൺസ്, ഗോൾഡ്, അയണ്. ഇപ്പം കോപ്പർ അവർ കോമൺ ആയിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വെപ്പൺസ് ഒക്കെ ഉണ്ടാക്കുന്നതിന്, ടൂൾസ് ഒക്കെ ഉണ്ടാക്കുന്നതിന് കോപ്പർ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ബ്രോൺസ് സ്റ്റാച്യൂസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഗോൾഡും അവർ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പം അവർക്ക് അറിയാൻ മേലാതിരുന്ന ഏതാണ്? അയൺ ആണ് അവർക്ക് അറിയാൻ മേലാതിരുന്നത്. ദി വെപ്പൺ ഹരാപ്പൻസ് ഡി നോട്ട് നോ ദി യൂസ് ഓഫ് അയൺ, അയണിന്റെ ഉപയോഗം മാത്രമാണ് അവർക്ക് അറിയാൻ മേലാതെ ഇരുന്നത്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ആനിമൽ ഫിഗർ ആയിട്ട് ഹരാപ്പൻ സൈറ്റ്, ഹരാപ്പൻ സൈറ്റ്സിൽ നിന്ന് നമുക്ക് പല ആനിമൽസിന്റെ ഫിഗേഴ്സ് ലഭിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ് എന്നാണ് ചോദിച്ചത്. അല്ലെങ്കിൽ ഹരാപ്പൻ സൈറ്റ്സിൽ നിന്ന് ലഭിക്കുന്ന ആനിമൽ ഫിഗേഴ്സിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതിനായിരുന്നു എന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന യൂണിഹോൺ ബുള്, ബി ആയിട്ട് നൽകിയിരിക്കുന്ന കൗവ്, സി ആയിട്ട് നൽകിയിരിക്കുന്ന ടൈഗർ, ഡി ആയിട്ട് നൽകിയിരിക്കുന്ന എലിഫന്റ്, ഇതിൽ ഏതിനായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ളത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് യൂണിഹോൺ ബുൾ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഓപ്ഷൻ ആയിട്ട് ബുള്ളെന്നായിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യൻ അകത്ത് നൽകുന്നത്, എങ്കിൽ നിങ്ങൾ ബുള്ളാണ് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. കറക്റ്റ് ആൻസർ യൂണിഹോൺ ബുള്ള്, ഒറ്റക്കൊമ്പുള്ള ബുള്ളിന്റെ രൂപം. അതാണ് ഹരാപ്പൻ ഫിഗേഴ്സിൽ ഏറ്റവും കൂടുതൽ, ആനിമൽ ഫിഗേഴ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്നതിന് സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമി ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് 7907241846 9497484897 46 എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേറ്റഡ് പി എസ് സി പരീക്ഷകൾ സംബന്ധമായ വിവരങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമി, എ റിയൽ ഫ്രണ്ട് ഫോർ യുവർ സക്സസ്.